Good afternoon, everybody. Welcome back to Reju's Wonderland. Here I have a beans recipe for you. പ്രിയകൂട്ടുകാരെ, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ അല്പം ബീൻസ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് അല്പം ബീൻസ് എടുത്തിട്ടുണ്ട്, അതായത് പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ 2 ഉള്ളി അരിഞ്ഞതുണ്ട്, 2 മുളക് അരിഞ്ഞതുണ്ട്, സവോളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുള്ളി എടുക്കാം. ഹാവ് സം ബീൻസ് ഇൻ ഹിയർ ആൻഡ് 2 sliced onion and 2 chilies. And let us take a pan, boil the oil, then you can add the mustard seed and some curry leaves. Also I have some coconut here. Once the onions start frying, you can add the beans and chili. You can see the onion fried here. ചട്ടി എടുത്ത് എണ്ണ ചൂടാക്കി കടുവും കറിവേപ്പിലയും ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതിലോട്ട് സവോള ഇട്ട് വഴറ്റുക. സവോള ഏതാണ്ട് വഴറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് അതിലോട്ട് ബീൻസും മുളകും ഇടുക. 2 മിനിറ്റോളം കുക്ക് ചെയ്യുക. അപ്പം അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ഇടുക. തേങ്ങാക്കൊത്ത് ഉള്ളിയുടെ കൂട്ടത്തിൽ ഇട്ടാലും കുഴപ്പമില്ല, അത് കൂടുതൽ ടേസ്റ്റ് തരുന്നതാണ്. You can add the coconut at the beginning or in halfway cooked. If you add in the beginning, it will be more tasty, but I'm adding here at halfway. Then it will cook for 4 minutes. And I have added some shredded coconut also, which give you more taste also. തേങ്ങാക്കൊത്ത് അധികം ഇല്ലാത്തതിന് ഞാൻ ഇച്ചിരി തേങ്ങ പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഹിയർ ദ ബീൻസ് റെസിപ്പി റെഡി ഫോർ യു. നമുക്ക് രുചികരമായ ബീൻസ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.